हरे कृष्ण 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 हरे हरे, हरे राम राम हरे हरे। ओम नमो भगवते वासुदेवाय। ओम नमो भगवते वासुदेवाय। ओम अज्ञानतिमिरान्धस्य ज्ञानाञ्जनशलाकया चक्षुरुन्मीलितं येन तस्मै श्रीगुरवे नमः। हे कृष्णा करुणा सिंधो दीनबंधो जगत्पते गोपेश गोपिका कांत राधा कांत नमोस्तुते। तप्त कांचन गौरांगी राधे वृंदावनेश्वरी वृषभानुसुते देवी प्रणमामि हरिप्रिये। जय श्री कृष्णा चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्त वृंदा। हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे। हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे। हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे। श्री श्री राधा गोविंद की जय, शील प्रभुपाद की जय, गुरु महाराज की जय। हरे कृष्ण। ശ്രീ ശ്രീ രാധാ ഗോവിന്ദ ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിൽ നിന്നുള്ള ഭക്തിശാസ്ത്രി ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം, എല്ലാവർക്കും പ്രണാമം. നമ്മൾ 8 ശ്ലോകം വരെ 12-ാം അധ്യായത്തിലെ കണ്ടു കഴിഞ്ഞു. ഇനി 9-ാമത്തെ ശ്ലോകമാണ് നോക്കാനുള്ളത്. ബുദ്ധി, ഭഗവാനില് മനസ്സും ബുദ്ധിയും ഭഗവാനിൽ അർപ്പിക്കണം. അങ്ങനെ ജീവിതത്തിനെ കുറിച്ചൊക്കെ ശരിയായൊരു നിരീക്ഷണം വേണം, അല്ലെ? ഈശ്വരനാണ് ലക്ഷ്യം, നമ്മുടെ ഭഗവാനെ പ്രാപിക്കുക. അതാണ് നമ്മുടെ ഈ മനുഷ്യ ജന്മത്തിന്റെ ഉദ്ദേശം. നമുക്ക് ഒരു തവണ നമുക്ക് ഭഗവാനെ പരമാനന്ദം നേടിക്കഴിഞ്ഞാല് പിന്നെ നമുക്കത് തുടർന്ന് കൊണ്ടുപോകാൻ ഭഗവാൻ സഹായിക്കും. പടിപടിയായിട്ട് ഉയരാൻ സാധിക്കുമെന്ന് ഭഗവാനും ഉറപ്പ് പറയുന്നുണ്ട്. പല മാർഗങ്ങള്, ഭക്തിയോഗം ശരിയായിട്ട് അനുഷ്ഠിക്കാൻ പല പല സാധനാ മാർഗങ്ങള് ഭഗവാൻ പറഞ്ഞു തരികയാണ്. 8-ാമത്തെ ശ്ലോകത്തിൽ പറഞ്ഞത് മനസ്സും ബുദ്ധിയും ഭഗവാനില് അർപ്പിച്ചുകൊണ്ട് അങ്ങനെ ഭക്തിയോഗത്തിലേക്ക് വരാം. ഇനി അത് സാധ്യമല്ല എന്നുണ്ടെങ്കിൽ സാധാരണ ലൗകികർക്ക് മനസ്സും ബുദ്ധിയും ഭഗവാനിൽ ഉറപ്പിക്കാനൊന്നും പെട്ടെന്ന് സാധിച്ചു വരില്ല. മായയുടെ പിടിയിൽ പെട്ടിരിക്കുകയാണേ. അപ്പൊ ആ മായയുടെ അതിൽ നിന്ന് മോചിതരാവാൻ അത്രയ്ക്ക് എളുപ്പമല്ല സാധാരണക്കാരെ സംബന്ധിച്ച്. അപ്പൊ അതിനൊരു വഴി പറഞ്ഞു തരാണ് 9-ാമത്തെ ശ്ലോകം. അഥ ചിത്തം സമാധാതും ന ശക്നോഷി മയി സ്ഥിരം അഭ്യാസയോഗേന തതോ മാമിച്ഛാപ്തും ധനഞ്ജയ. പ്രിയപ്പെട്ട അർജുന, ധനത്തെ ജയിച്ചവനെ, എന്നിൽ മനസ്സുറപ്പിച്ചു നിർത്താൻ നിനക്ക് കഴിയുന്നില്ലെങ്കിൽ ഭക്തിയോഗത്തിന്റെ നിബന്ധനകൾ അനുഷ്ഠിച്ചുകൊണ്ട് എന്നെ പ്രാപിക്കാനുള്ള ആഗ്രഹം വളർത്തൂ. എന്താ പറയണേ? ഭഗവാനില് മനസ്സുറപ്പിച്ചു നിർത്താൻ പറ്റണില്ല എന്നുണ്ടെങ്കിൽ എന്ത് വേണം? ഭക്തിയോഗത്തിന്റെ നിബന്ധനകൾ ഉണ്ടല്ലോ, അതൊക്കെ അനുഷ്ഠിച്ചിട്ട് എന്നെ പ്രാപിക്കൂ. അപ്പൊ ഭക്തിയോഗത്തിന് 2 വ്യത്യസ്ത പ്രക്രിയകളാണ്. പരമദിവ്യോത്തമ പുരുഷനായ കൃഷ്ണനില് ദിവ്യപ്രേമത്തോടെ ആസക്തി വളർത്താം. അതല്ലെങ്കിൽ ഒരു ആധ്യാത്മിക ഗുരുവിന്റെ ഉപദേശം അനുസരിച്ച് ദിനചര്യകൾ ചിട്ടപ്പെടുത്തി കൃഷ്ണനിൽ ആസക്തി വളർത്താം. നമ്മളൊക്കെ അതാ ചെയ്യണേ, അല്ലെ? ഒരു ഗുരുവിന്റെ നിർദ്ദേശാനുസരണം, അല്ലെ? ആചാര്യന്മാരുടെ കാലടികളൊക്കെ പിന്തുടർന്നിട്ടാണ് നമ്മൾ ഭക്തിയിൽ ഉയരാൻ വേണ്ടിയിട്ട് ശ്രമിക്കണത്. ഭക്തിയോഗം എന്നാൽ ഇന്ദ്രിയങ്ങളുടെ ശുദ്ധീകരണമാണ്. ഭക്തിയോഗത്തിന് വിധിപൂർവകമായ ചില നിയമങ്ങളുണ്ട്. 1, ഒരു ഗുരുവിന്റെ ഉപദേശം അനുസരിച്ച് ദിനചര്യകൾ ചിട്ടപ്പെടുത്തണം. പ്രഭാതത്തിൽ ഉണർന്ന് സ്നാനം, ക്ഷേത്ര ദർശനം, ഹരേ കൃഷ്ണ മഹാമന്ത്രജപം, പൂക്കൾ ശേഖരിക്കുക, നിവേദ്യം തയ്യാറാക്കുക, പ്രസാദം ഭക്ഷിക്കുക. അങ്ങനെ
പിന്നെ മൂന്നാമത്തെയോ ശുദ്ധഭക്തരിൽ നിന്ന് ഭാഗവതം, ഭഗവത്ഗീത ഇതൊക്കെ ശ്രവിക്കാം. ഇപ്രകാരം ഭക്തി യോഗ പരിശീലനം കൊണ്ട് ആരെയും ഭഗവത് പ്രേമ തലത്തിലേക്ക് എത്തിക്കാം എന്നാണ്. ഇവിടെ എന്താ പറയണേ? ഭക്തി യോഗയുടെ നിയന്ത്രണ തത്വങ്ങൾ അനുഷ്ഠിക്കുക, അതായത് സാധനാ ഭക്തി പരിശീലിക്കുക. എട്ടാമത്തെ ശ്ലോകത്തില് കൃഷ്ണനുമായിട്ട് ഇതിനകം അടുപ്പം വളർത്തിയവരെ പറ്റിയിട്ടാ സൂചിപ്പിക്കണേ, മനസ്സും ബുദ്ധിയും ഭഗവാനിൽ അർപ്പിച്ചവരെ കുറിച്ചിട്ട്. എന്നാ 9ാമത്തെ ശ്ലോകോ ഇതുവരെ ആ ബന്ധം വളർത്തിയിട്ടില്ലാത്തവരെയാ പറയണേ. ഈ രണ്ടാമത്തെ കൂട്ടര് കൃഷ്ണനോടുള്ള ആസക്തിയുടെ ഘട്ടത്തിലേക്ക് ആത്യന്തികമായി ഉയർത്തപ്പെടാൻ ഒരാൾക്ക് പിന്തുടരാൻ കഴിയുന്ന വ്യത്യസ്ത നിയമങ്ങളും നിയന്ത്രണങ്ങളുമുണ്ട്. ഭക്തിയോഗവും ഭൗതിക അസ്തിത്വവും തമ്മിൽ എന്താ വ്യത്യാസം? ഭക്തിയോഗയില് പരമാത്മാവുമായിട്ട് നേരിട്ട് സമ്പർക്കത്തിൽ ഏർപ്പെടുകയാണ്. ഇന്ദ്രിയങ്ങളൊക്കെ അപ്പോഴും ശുദ്ധീകരിക്കപ്പെടും. ഭൗതിക അസ്തിത്വത്തിലാണെങ്കിലോ ഇന്ദ്രിയങ്ങള് ഇന്ദ്രിയ തൃപ്തിയിലാണ് ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്നത്, അല്ലെ, വിഷയങ്ങളിലാ വ്യാപരിച്ചുകൊണ്ടിരിക്കുന്നത്. ആത്മീയ അസ്തിത്വത്തിലെ സേവനം ശുദ്ധമായ സ്നേഹത്തിന്റെ വേദിയാണ്. വിപരീതമായി ഭൗതിക അസ്തിത്വത്തിലോ ഒരാൾ ചില യജമാനനെ സേവിക്കുന്നു, ഓരോരുത്തർക്ക് വേണ്ടി പ്രവർത്തനം ചെയ്യണു, അല്ലെ, അത് സ്നേഹം കൊണ്ടല്ല, കുറച്ച് നേട്ടം, ശമ്പളമായിട്ടോ ഒക്കെ നേട്ടം കിട്ടാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. ആത്മീയ അസ്തിത്വത്തിലെ സേവനം സ്നേഹസേവനമാണ്, സ്നേഹത്തിന്റെ വേദിയാണ്. ശുദ്ധമായ സ്നേഹത്തിന്റെ ആ ഘട്ടം എങ്ങനെ നേടാം? വർത്തമാനകാല ഇന്ദ്രിയങ്ങളോടെ ഭക്തി സേവനം പരിശീലിക്കുക. ഭാവാർത്ഥത്തില് പ്രഭുപാദര് സാധനാഭക്തിയുടെ പരിശീലനത്തിനുള്ള വിശദമായിട്ട് ഘട്ടങ്ങൾ നൽകുന്നുണ്ട്. ഭക്തിയോഗയുടെ നിയന്ത്രണ തത്വങ്ങൾ പരിശീലിക്കുന്നതിന് വിദഗ്ധനായ ഒരു ആത്മീയ ഗുരുവിന്റെ മാർഗനിർദ്ദേശപ്രകാരം ചില തത്വങ്ങൾ പാലിക്കണം. ഒരാൾ അതിരാവിലെ എഴുന്നേറ്റ് കുളിച്ച് ക്ഷേത്രത്തിൽ പ്രവേശിച്ച് പ്രാർത്ഥനകൾ അർപ്പിക്കുകയും ഹരേ കൃഷ്ണം ജപിക്കുകയും വേണം. തുടർന്ന് പൂക്കൾ ശേഖരിക്കുക, ദേവന് അർപ്പിക്കുക, ദൈവത്തിന് സമർപ്പിക്കാനുള്ള ഭക്ഷണ സാധനങ്ങൾ പാകം ചെയ്യുക, പ്രസാദമായി സേവിക്കുക തുടങ്ങിയവ. ഒരാൾ പാലിക്കേണ്ട വിവിധ നിയമങ്ങളും നിയന്ത്രണങ്ങളുമുണ്ട്. ശുദ്ധഭക്തരിൽ നിന്ന് ഭഗവത്ഗീതയും ശ്രീമദ് ഭാഗവതവും നിരന്തരം കേൾക്കണം. നിത്യം ഭാഗവത സേവയ അല്ലേ? ഈ സമ്പ്രദായം ദൈവസ്നേഹത്തിന്റെ തലത്തിലേക്ക് ഉയരാൻ ആരെയും സഹായിക്കും. തുടർന്ന് ദൈവത്തിന്റെ ആത്മീയ രാജ്യത്തിലേക്കുള്ള തന്റെ പുരോഗതിയെക്കുറിച്ച് അയാൾക്ക് ഉറപ്പുണ്ട്. പുരോഗതി ഉണ്ടാവും എന്ന് ഉറപ്പുണ്ട്. ഫലം എന്താണ്? അഭ്യാസയോഗേന തതോ മാമിച്ഛാപ്തും ധനഞ്ജയ. ഭക്തിയോഗയുടെ നിയന്ത്രണ തത്വങ്ങൾ പിന്തുടരാം. അങ്ങനെ ഭഗവാനെ പ്രാപിക്കാനുള്ള ആഗ്രഹം വളർത്തിയെടുക്കുകയാണ് വേണ്ടത്. പത്താമത്തെ ശ്ലോകത്തിലേക്ക് പോകുമ്പോ മറ്റൊന്നിലും ചേരാത്ത മനസ്സോടെ ഭഗവാനിലെ ബുദ്ധിയും മനസ്സും സമർപ്പിച്ച് ജീവിക്കുന്നതാണ് ഭക്തി വർദ്ധിപ്പിക്കുന്നത് എന്നുള്ള ഒരു മാർഗം എന്ന് പറഞ്ഞു. ഭക്തിയോഗം എന്നാണ് അതിനെ പറയാ. അപ്പോ ആദ്യം ബുദ്ധിയോഗത്തെ പറഞ്ഞു, പിന്നെ ഭക്തിയോഗത്തെ പറഞ്ഞു. അപ്പോ ഭഗവാനാണ് പരമലക്ഷ്യം, അല്ലെ? സദാ ഭഗവത് സ്മരണ ചെയ്യ. അങ്ങനെ ഭക്തിയോഗം അതും സാധ്യമല്ലാത്തവര് എന്താണ് ചെയ്യേണ്ടത്? അതാണ് 10ാമത്തെ ശ്ലോകം പറയണത്. അഭ്യാസേഭ്യ സമർത്ഥോസി മത്കർമ്മ പരമോ ഭവ മദർത്ഥമഭികർമാണി കുർവൻ സിദ്ധിമവാപ്സ്യസി. ഭക്തിയോഗത്തിനു വേണ്ടുന്ന നിബന്ധനകൾ അനുഷ്ഠിക്കാൻ നിനക്ക് കഴിവില്ലെങ്കിൽ എനിക്കു വേണ്ടി പ്രവർത്തിക്കാൻ ശ്രമിക്കൂ. എനിക്കായി പ്രവർത്തിക്കുന്നത് കൊണ്ട് തന്നെ നീ പരിപൂർണതയിലെത്തും. ആദ്യം ബുദ്ധിയോഗം പറഞ്ഞു, 8ാമത്തെ ശ്ലോകം. 9ാമത്തെ ശ്ലോകത്തിൽ ഭക്തിയോഗം പറഞ്ഞു. ഇനി ആ ഭക്തിയോഗത്തിന് വേണ്ടുന്ന നിബന്ധനകൾ അനുഷ്ഠിക്കാൻ അർജുന നിനക്ക് സാധിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ എനിക്ക് വേണ്ടി പ്രവർത്തിച്ചോളൂ, എല്ലാ കർമ്മങ്ങളും എനിക്കായിട്ട് ചെയ്തോളൂ, എനിക്കായി പ്രവർത്തിക്കുന്നത് കൊണ്ട് തന്നെ നീ പരിപൂർണതയിലെത്തും എന്ന് ഭഗവാൻ പറഞ്ഞു കൊടുക്കാണ്. ഭഗവത് കർമ്മങ്ങൾ ചെയ്യുന്നത് കൊണ്ട് ഒരാൾക്ക് പരിപൂർണ നിലയിലെത്താം. കൃഷ്ണാവബോധം പ്രചരിപ്പിക്കാൻ സൗമനസ്യമുണ്ടാവണം. കൃഷ്ണപ്രീതിക്കായി കൃഷ്ണാവബോധം പ്രചരിപ്പിക്കാനായി ഒരു ഓഫീസ്, ക്ഷേത്രം എന്നിവ ഉണ്ടാക്കുന്നതിന് സഹായിക്കാം. പുസ്തകങ്ങൾ പ്രസിദ്ധീകരണത്തിന് സഹായിക്കാം. കൃഷ്ണാവബോധത്തിന് വേണ്ടിയുള്ള സേവനം ഈശ്വര പ്രേമത്തിന്റെ ഉന്നതിയിലെത്താനും പരിപൂർണത നേടാനും
സഹായകമാവും. ഇവിടെ എന്താ പറയണേ? കൃഷ്ണന് വേണ്ടി ഒരാൾ ജോലി ചെയ്യുക, അല്ലെ? ഭക്തിയുടെ നിയന്ത്രണ തത്വങ്ങൾ പരിശീലിക്കാൻ കഴിയാത്ത ആള്, ആദ്യം പറഞ്ഞ ബുദ്ധിയോഗമാണ് ചെയ്യാം, അങ്ങനെ ഭക്തിയോഗത്തിന്റെ ഉന്നതിയിലേക്ക് വരാം. അതല്ലെങ്കിൽ ഭക്തി യോഗം ചെയ്തിട്ട് വരാം. ഇനി അതിനും സാധ്യമല്ലാത്തവരുടെ കാര്യമാണ്. മനസ്സ് കാറ്റുപോലെ ചഞ്ചലമായതിനാൽ ഒരാൾക്ക് അതിനെ നിയന്ത്രിക്കാൻ കഴിഞ്ഞേക്കില്ല. നിയമങ്ങളും നിയന്ത്രണങ്ങളും ശീലിച്ച് മനസ്സിനെ ക്രമേണ ശരിയാക്കാൻ പോലും കഴിയാത്തവർക്ക് കൃഷ്ണൻ ഈ രീതി നിർദ്ദേശിക്കുന്നു, അല്ലെ? മനസ്സും ബുദ്ധിയും ഭഗവാനിൽ അർപ്പിക്കാൻ എളുപ്പമല്ല, അല്ലെ? അങ്ങനെയുള്ള ഒരു ഭക്തി യോഗം പാലിച്ചോളൂ. ഇനി ഭക്തി യോഗവും സാധ്യമല്ലാത്തവര് ഒരാളുടെ ബാഹ്യേന്ദ്രിയങ്ങളാല്, അതായത് കൃഷ്ണന് വേണ്ടി പ്രവർത്തിക്കാം. ഭക്തി യോഗം സാധ്യമായിട്ടില്ല എന്നുണ്ടെങ്കിൽ ഭഗവാനായിക്കൊണ്ട് എല്ലാ കർമ്മങ്ങളും ചെയ്യാം, അല്ലെ? ഭഗവാനിൽ മനസ്സ് ഊന്നിക്കൊണ്ട് കർമ്മം ചെയ്യാം. കൃഷ്ണന് വേണ്ടി ജോലി ചെയ്യുന്നത് എങ്ങനെയാ? ശ്രീല പ്രഭുപാദർ ഭാവാർത്ഥത്തിൽ എഴുതുന്നു: ഒരാൾ കൃഷ്ണാവബോധത്തിന്റെ പ്രചരണത്തോട് അനുഭാവം പുലർത്തുക. കൃഷ്ണാവബോധത്തിന്റെ പ്രചാരണത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന ധാരാളം ഭക്തരുണ്ട്. അവർക്ക് സഹായം ആവശ്യമാണ്. അതിനാൽ ഒരാൾക്ക് ഭക്തി യോഗയുടെ നിയന്ത്രണ തത്വങ്ങൾ നേരിട്ട് പരിശീലിക്കാൻ കഴിയുന്നില്ലെങ്കിലും അത്തരം ജോലിയെ സഹായിക്കാൻ അയാൾക്ക് ശ്രമിക്കാവുന്നതാണ്, അല്ലെ? ഭക്തര് ഭഗവാനായിക്കൊണ്ട് പ്രവർത്തിക്കുന്ന ആ ഭക്തരെ സഹായിക്കാൻ നമുക്ക് സാധിക്കണം, അല്ലെ? ഭഗവാന്റെ പ്രചാരണത്തില്, കൃഷ്ണാവബോധ പ്രചാരണത്തിൽ നമുക്ക് ഒരു എന്തെങ്കിലും സഹായം ചെയ്യാം. ഇനി അത് സാധിക്കണില്ലെങ്കിൽ അത് ചെയ്യുന്നവരെ സഹായിക്കാം. ഓരോ പ്രയത്നത്തിനും എല്ലാം പല ദ്രവ്യങ്ങൾ വേണം, അല്ലെ? ഭൂമി, മൂലധനം, സംഘടന, അധ്വാനം, ഇതൊക്കെ ആവശ്യമാണ്. അതൊക്കെ നമുക്ക് നൽകിക്കൊണ്ട് അവരെ സഹായിക്കാൻ പറ്റും. ബിസിനസ്സിൽ ഒരാൾക്ക് താമസിക്കാൻ ഒരു സ്ഥലം, ഉപയോഗിക്കാൻ കുറച്ച് മൂലധനം, കുറച്ച് അധ്വാനം, കുറച്ച് സ്ഥാപനം എന്നിവ ആവശ്യമുള്ളതുപോലെ കൃഷ്ണന്റെ സേവനത്തിലും അത് ആവശ്യമാണ്. ഒരേ ഒരു വ്യത്യാസം, ഭൗതികവാദത്തിൽ ഒരാൾ ഇന്ദ്രിയ പ്രീതിക്കായിട്ട് പ്രവർത്തിക്കും, അല്ലെ? എല്ലാത്തിനും ഇന്ദ്രിയ ഭൗതിക പ്രവർത്തനങ്ങൾക്കായാലും ആത്മീയ പ്രവർത്തനങ്ങൾക്കായാലും ഈ ഫണ്ടും എല്ലാം ആവശ്യമാണ്, അല്ലെ? ഒരെണ്ണത്തിന്റെ ഉദ്ദേശം എന്താ? ഭൗതികവാദത്തിൽ ഇന്ദ്രിയ പ്രീതിയാണ് അവിടെ നടക്കുന്നത്. പക്ഷെ ഭഗവത് പ്രീതിക്കായിട്ട് ചെയ്യുമ്പോഴോ അതാണ് ആത്മീയ പ്രവർത്തനം. ഭഗവാന്റെ സന്തോഷാണ് അവിടെ ഉണ്ടാവുന്നത്. കൃഷ്ണന് വേണ്ടി ഒരാൾ ജോലി ചെയ്യുക എങ്ങനെയാണ്? ശ്രീല പ്രഭുപാദർ ഭാവാർത്ഥത്തിൽ കൂടുതൽ എഴുതുന്നു: ഒരാൾക്ക് ആവശ്യത്തിന് പണമുണ്ടെങ്കിൽ കൃഷ്ണാവബോധം പ്രചരിപ്പിക്കുന്നതിന് ഒരു ഓഫീസോ ക്ഷേത്രമോ നിർമ്മിക്കാൻ അദ്ദേഹത്തിന് സഹായിക്കാൻ സാധിക്കും, അല്ലെ? ആൽഫ്രഡ് ഫോർഡ് അങ്ങനെയായിരുന്നു, അല്ലെ? മായാപൂർ ടെമ്പിൾ നിർമ്മിക്കാനുള്ള പകുതി ഫണ്ടിങ്ങും അദ്ദേഹമാണ് കൊടുത്തത്, അല്ലെ? ഫോർഡ് കമ്പനിയുടെ അദ്ദേഹം, അംബരീഷ് പ്രഭു. അങ്ങനെ പണമുള്ളവർക്ക് അങ്ങനെ ക്ഷേത്രം നിർമ്മിക്കാനൊക്കെ സഹായം ചെയ്യാം, അല്ലെങ്കിൽ പ്രസിദ്ധീകരണങ്ങളിൽ സഹായിക്കാം. പ്രവർത്തനത്തിന്റെ വിവിധ മേഖലകളുണ്ട്. അത്തരം പ്രവർത്തനങ്ങളിൽ ഒരാൾക്ക് താല്പര്യം ഉണ്ടാവണം. ഒരാൾക്ക് തന്റെ പ്രവർത്തനങ്ങളുടെ ഫലങ്ങൾ ത്യജിക്കാൻ കഴിയുന്നില്ലെങ്കിൽ അതേ വ്യക്തിക്ക് കൃഷ്ണാവബോധം പ്രചരിപ്പിക്കാൻ കുറച്ച് ശതമാനം ത്യജിക്കാം, അല്ലെ? മുഴുവനും നമ്മുടെ സമ്പാദ്യത്തിൽ നിന്ന് ഉപയോഗിച്ച് ഇല്ലെങ്കിലും ഭഗവത് സേവനത്തിന് മാറ്റി വെച്ചില്ലെങ്കിലും കുറച്ച് ശതമാനമെങ്കിലും നമ്മൾ മാറ്റിവെക്കാം. കൃഷ്ണാവബോധത്തിനായുള്ള ഈ സന്നദ്ധ സേവനം ദൈവത്തോടുള്ള സ്നേഹത്തിന്റെ ഉയർന്ന അവസ്ഥയിലേക്ക് ഉയരാൻ ഒരാളെ സഹായിക്കും. അങ്ങനെ ഒരാൾ പരിപൂർണനായി തീരും. ഈ പ്രയോഗവും മൂലകങ്ങളും പ്രഭുപാദർ ഈ ഗ്രന്ഥങ്ങൾ വിശദീകരിക്കുന്നത് കൃഷ്ണാവബോധത്തിന്റെ നേരിട്ടുള്ള ഇടപെടലിനെയാണ്. ശ്രീല പ്രഭുപാദർ നമുക്ക് നൽകിയ ഭക്തരുടെ ജീവിതശൈലി ഈ രണ്ട് ഗ്രന്ഥങ്ങളും സമന്വയിപ്പിക്കുന്നു. നേരത്തെ എഴുന്നേൽക്കുക, ഹരേ കൃഷ്ണ ജപം ചെയ്യുക, ശ്രവണം, കീർത്തനം, ദേവത ആരാധന, ഭക്തരുടെ കൂട്ടായ്മ, ഭക്തി സേവനത്തിന്റെ ഈ 5 അവയവങ്ങളിൽ ഏർപ്പെടുന്നതിന് പുറമെ ശ്രീല പ്രഭുപാദ തന്റെ പ്രസംഗ ദൗത്യത്തിലും ക്ഷേത്രത്തിൽ ഒരു മുഴുവൻ സമയ ബ്രഹ്മചാരി ഭക്തനായോ അല്ലെങ്കിൽ ഒരു ഗൃഹസ്ഥനായോ ഒരാളുടെ ജോലിയുടെ ഫലം സമർപ്പിക്കുന്നു. പുസ്തകത്തിൽ ഏർപ്പെട്ടിരിക്കുന്നതും ഞങ്ങൾക്ക് നൽകിയിട്ടുണ്ട്. അല്ല, പുസ്തക വിതരണം അതൊക്കെ ചെയ്യാം, അല്ലെ? എല്ലാവരും അതൊക്കെ ഗ്രഹിക്കട്ടെ, അല്ലെ? ഗ്രന്ഥങ്ങളൊക്കെ പഠിച്ചിട്ട് അവരും ആത്മീയതയില് ഉന്നമനം നേടട്ടെ. അതൊക്കെയും ഭഗവത് സേവനം തന്നെയാണ്, അല്ലെ? വീട്ടില് നമ്മൾക്ക് അറിയുന്ന കാര്യങ്ങള് കുടുംബത്തിലുള്ളവർക്കോ
നമ്മുടെ ചുറ്റുമുള്ളവർക്കോ ഒക്കെ ഭഗവാനെ കുറിച്ച് പറഞ്ഞു കൊടുക്കുക, അവരെയും കൃഷ്ണാവബോധത്തിലേക്ക് കൈപിടിച്ചുയർത്തുക. അങ്ങനെയൊക്കെ ചെയ്യുന്നത് നമ്മളെയും പരിപൂർണതയിൽ എത്തിക്കാൻ സഹായകരമാവും. അപ്പോ പിന്നെ അങ്ങനെ അപ്പോ എന്താ പറഞ്ഞ, ബുദ്ധിയോഗം പറഞ്ഞു, ഭക്തിയോഗം പറഞ്ഞു, കർമ്മയോഗം പറഞ്ഞു അല്ലെ? 3 മാർഗം പറഞ്ഞു തന്നു ഈ കർമ്മയോഗം. ഇനി അതും സാധ്യമല്ലെന്നുണ്ടെങ്കിൽ മറ്റൊരു വഴി പറഞ്ഞു തരുന്നു 11ാമത്തെ ശ്ലോകം. അഥൈതദപ്യശക്തോസി കർത്തും മദ്യോഗമാശ്രിത സർവകർമ്മ ഫലത്യാഗം തത കുരു യഥാത്മവാൻ. എന്നെ കുറിച്ചുള്ള ഈ ബോധത്തോടു കൂടി പ്രവർത്തിക്കുവാൻ നിനക്ക് കഴിയുന്നില്ലെങ്കിൽ സർവകർമ്മഫലങ്ങളെയും ത്യജിച്ച് ആത്മസ്ഥിതനായി തീരാൻ ശ്രമിക്കുക. അപ്പൊ ഈ 3 മാർഗം ആദ്യം പറഞ്ഞു. ഇത് 3 നിനക്ക് അസാധ്യമാണ് തോന്നുന്നുണ്ടെങ്കിൽ നീ ഒരു കാര്യം ചെയ്തോളൂ, കർമ്മഫലങ്ങളെയൊക്കെ ത്യജിച്ചാ മതി. അങ്ങനെ ചെയ്തിട്ടും പരിപൂർണതയിലേക്ക് വരാം എന്ന് ഭഗവാൻ 4ാമത്തെ മാർഗം പറഞ്ഞു. കൃഷ്ണാവബോധ പ്രവർത്തനങ്ങൾക്ക് വിഘ്നങ്ങൾ നേരിടുമ്പോൾ ഒരാൾ തന്റെ പ്രവൃത്തികളുടെ സകല ഫലങ്ങളെയും ഏതെങ്കിലും ഒരു നല്ല കാര്യത്തിന് വേണ്ടി വിനിയോഗിക്കണം. സ്വകർമ്മഫലങ്ങളെ ത്യജിച്ച് ശീലിക്കുന്നവർക്ക് ക്രമേണ മനഃശുദ്ധി ഉണ്ടാവുകയും ആ നിലയിൽ കൃഷ്ണാവബോധം ഉൾക്കൊള്ളാൻ സാധിക്കുകയും ചെയ്യും. കൃഷ്ണാവബോധത്തിന് മനഃശുദ്ധീകരണ ശക്തി സ്വയം ആയിട്ടുള്ളത് കൊണ്ട് മറ്റൊന്നിനെയും ആശ്രയിക്കേണ്ടതില്ല. കൃഷ്ണാവബോധത്തെ സ്വീകരിക്കാൻ പ്രതിബന്ധങ്ങൾ ഉണ്ടെങ്കിൽ സ്വന്തം കർമ്മഫലങ്ങളെ ത്യജിക്കാൻ ശ്രമിക്കണം. അല്ലെ? കൃഷ്ണാവബോധത്തിലേക്ക് വരാൻ ആദ്യം ഭഗവാൻ പറഞ്ഞ 3 മാർഗങ്ങൾ നമുക്ക് അസാധ്യമായിട്ട് തോന്നുകയാണെന്നുണ്ടെങ്കിൽ ഓരോരുത്തർക്കും ഓരോ കർമ്മമണ്ഡലങ്ങൾ ഉണ്ടാവും. ആ കർമ്മങ്ങളൊക്കെ ചെയ്യുമ്പോഴും ആ ഫലത്തിനെ ത്യജിക്കാൻ ശ്രമിക്കണം. അല്ലെ? എല്ലാ സാമൂഹ്യമായിട്ട് സേവനം ചെയ്യുക, സമുദായ സേവനം, രാജ്യസേവനം, രാജ്യത്തിന് വേണ്ടിയുള്ള ത്യാഗം, അതുകൊണ്ടൊക്കെ ഭക്തിപൂർവം ഭഗവത് സേവനത്തിൽ ഏർപ്പെടാവുന്ന നിലയിലേക്ക് ഉയരാം എന്നാണ് ഇവിടെ എന്താ പറയണേ. ചില നല്ല കാര്യങ്ങൾക്കായി ഒരാളുടെ ജോലിയുടെ ഫലങ്ങൾ ഉപേക്ഷിക്കുക. സാമൂഹികവും കുടുംബപരവും മതപരമായ പരിഗണനകളോ മറ്റേതെങ്കിലും തടസ്സങ്ങളോ നിമിത്തം ഒരാൾക്ക് കൃഷ്ണാവബോധമുള്ള പ്രവൃത്തികളോട് അനുഭാവം കാണിക്കാൻ കഴിയാതെ വന്നേക്കാം. അത്തരം വ്യക്തികൾക്കുള്ള ശുപാർശ സഞ്ചിത ഫലങ്ങൾ ചില നല്ല കാര്യങ്ങൾക്കായി സമർപ്പിക്കുക. നമ്മുടെ പ്രവൃത്തിയുടെ കർമ്മത്തിന്റെ ഫലം കിട്ടും അല്ലെ? ഓരോ ജോലിക്കുമുണ്ട് പേയ്മെന്റ് കിട്ടുമ്പോ അത് നല്ല കാര്യങ്ങൾക്കായിട്ട്, ഭഗവത് കാര്യങ്ങൾക്കായിട്ട് സമർപ്പിക്കുക. അങ്ങനെ ഒരുവൻ ക്രമേണ അറിവിന്റെ അവസ്ഥയിലേക്ക് ഉയരും. ഉദാഹരണം, ഏതെങ്കിലും ആശുപത്രിക്കോ മറ്റേതെങ്കിലും സാമൂഹിക സ്ഥാപനത്തിനുള്ള ചാരിറ്റി പ്രവർത്തനങ്ങളിൽ ഏർപ്പെടാം അല്ലെ? ഇപ്പൊ പ്രഭുപാദ ഉദ്ധരണിയിൽ എന്താ പറയണേ? അതും ഒരു സാമൂഹ്യ ലക്ഷ്യത്തിനായുള്ള ജീവകാരുണ്യ പ്രവർത്തനം ഇവിടെ ശുപാർശ ചെയ്യുന്നു. കാരണം ഒരാളുടെ പ്രവർത്തനങ്ങളുടെ ഫലം ഉപേക്ഷിക്കുന്ന ശീലം ക്രമേണ അവന്റെ മനസ്സിനെ ശുദ്ധീകരിക്കും എന്നുറപ്പാണ്. നമുക്ക് കിട്ടുന്ന സമ്പാദ്യം മുഴുവൻ സ്വന്തം സ്വാർത്ഥ താല്പര്യത്തിന് മാത്രം ഉപയോഗിക്കുമ്പോ നമുക്ക് മനസ്സ് ശുദ്ധീകരിക്കപ്പെടില്ല അല്ലെ? മറ്റുള്ളവരെയും കൂടി സഹായിക്കുക, ഭഗവത് കാര്യങ്ങൾക്കൊക്കെ വേണ്ടി അത് ഉപയോഗിക്കുമ്പോഴാണ് നമുക്ക് വിശാലമായ മനസ്കത ഉണ്ടാവുക, മനസ്സിലെ ആ മനോമാലിന്യങ്ങളൊക്കെ പോവുക അല്ലെ? അശുദ്ധമായ മനസ്സിന്റെ ഘട്ടത്തിൽ ഒരാൾക്ക് കഴിയും കൃഷ്ണാവബോധം മനസ്സിലാക്കാൻ. അപ്പോൾ മാത്രമാണ് അല്ലെ ഭഗവാനെ മനസ്സിൽ കൊണ്ടുവരാൻ പറ്റുള്ളൂ. തീർച്ചയായും കൃഷ്ണാവബോധം മറ്റൊരു അനുഭവത്തെയും ആശ്രയിക്കുന്നില്ല. കാരണം കൃഷ്ണാവബോധത്തിന് തന്നെ ഒരാളുടെ മനസ്സിനെ ശുദ്ധീകരിക്കാൻ കഴിയും. അപ്പോ ഒരു കൃഷ്ണഭക്തനായാ മതി അല്ലെ? പിന്നെ കുറെ യജ്ഞങ്ങളോ ഇങ്ങനെ അഗ്നിയിലേക്ക് നെയ്യ് കോരി ഒഴിച്ചിട്ട് അതല്ലെങ്കിൽ കുറെ സമയം ഇരുന്ന് പൂക്കൾ അർപ്പിച്ച് പൂജിക്കോ ഒന്നും വേണ്ട അല്ലെ? ബുദ്ധി കൊണ്ട് ചെയ്യണത് അതും ഒരു അർച്ചനയാണ് അല്ലെ? ഭക്തിയോഗം, കർമ്മയോഗം, അതല്ലെങ്കിൽ കർമ്മഫല ത്യാഗം, അതിനെക്കുറിച്ച് അങ്ങനെ പല മാർഗങ്ങള്. ഓരോ മനുഷ്യൻ എന്ന് പറഞ്ഞാല് 4 ലക്ഷം ടൈപ്പ് ആളുകൾ ഉണ്ടെന്നാ പറയാ. 4 ലക്ഷം തരത്തിലുള്ള ബോധമണ്ഡലത്തിലുള്ള ആളുകളാണത്രേ. അപ്പൊ ഓരോരുത്തർക്കും ഒരേ ഒരു വഴി മാത്രമാണ് ഭഗവാൻ പറഞ്ഞു തന്നേന്ന് വെച്ചാല് അതെല്ലാവർക്കും ആക്സെപ്റ്റബിൾ ആവില്ല അല്ലെ? അപ്പോ അത് പല ബോധമണ്ഡലത്തിലുള്ള ആൾക്കാർക്ക് യോജിക്കണ വിധത്തിലുള്ള പല മാർഗങ്ങളാണ്. ഓരോരുത്തരുടെയും അവസ്ഥ സാഹചര്യം ഒക്കെ അനുസരിച്ചിട്ട് ഏത് മാർഗം വേണമെന്ന് അവർക്ക് സ്വയം തിരഞ്ഞെടുക്കാം. അങ്ങനെ ഒരു ദിവസം പരമേശ്വരനോടുള്ള ശുദ്ധമായ ഭക്തി സേവനത്തിന്റെ ഘട്ടത്തിൽ
ഒരാൾ എത്തിച്ചേരും. അപ്പോ 11ാമത്തെ ശ്ലോകം, ദാനധർമാദികൾ ചെയ്യുക. അങ്ങനെയൊക്കെ ചെയ്യുമ്പോഴേ ഭഗവാനെ അനുഭവിക്കാനാവും അല്ലെ. ദാനം കൊണ്ട് മനസ്സ് ശുദ്ധാവുകയാണ് ചെയ്യുക. കർമ്മഫലത്യാഗം അത് എളുപ്പല്ല. അതാണ് ഏറ്റവും ശ്രേഷ്ഠമായത്. അതാ ഇവിടെ 12ാമത്തെ ശ്ലോകം പറയുന്നത്. ശ്രേയോ ഹി ജ്ഞാനമഭ്യാസാത് ജ്ഞാനാധ്യാനം വിശിഷ്യതേ ധ്യാനാത് കർമ്മഫലത്യാഗാത്യാഗാശ്ചാന്തിരനന്തരം. നിനക്ക് ഇത് പരിശീലിക്കാൻ സാധ്യമല്ലെങ്കിൽ ജ്ഞാനാർജനത്തിന് ശ്രമിക്കുക. ജ്ഞാനത്തേക്കാൾ ശ്രേഷ്ഠമാണ് ധ്യാനം. ആ ധ്യാനത്തേക്കാൾ വിശിഷ്ടമത്രേ കർമ്മഫലങ്ങളെ ത്യജിക്കൽ. എന്തെന്നാൽ ത്യാഗത്താൽ മനഃശാന്തി ലഭിക്കും. അപ്പൊ എന്താ പറയണേ? ഇനി ഈ പറഞ്ഞ 4 മാർഗം പറഞ്ഞു. അതൊന്നും ഇനി നിനക്ക് സാധ്യമാവണില്ലേ എന്ന് വെച്ചാല് ഒരു കാര്യം ചെയ്തോളൂ, ജ്ഞാനം ആർജിച്ചോളൂ. ആ ജ്ഞാനത്തിനേക്കാളും പിന്നെ മുകളിൽ ധ്യാനമുണ്ട്. ആ ധ്യാനത്തെക്കാളോ അതിലും വിശിഷ്ടം തന്നെയാണ് എപ്പോഴും കർമ്മഫലം ത്യജിക്കുക എന്നുള്ളത്. അപ്പൊ ത്യാഗം കൊണ്ടാണ് മനഃശാന്തി ഉണ്ടാകുന്നത്. കർമ്മഫലത്യാഗം എളുപ്പല്ല, പക്ഷെ അത് ശ്രേഷ്ഠമായത് തന്നെയാണ് എന്നാണ് ഭഗവാൻ നമുക്ക് പറഞ്ഞു തരുന്നത്. ഭക്തിപൂർവമായ സേവനം 2 വിധമുണ്ട്. നിബന്ധനകൾക്ക് വഴങ്ങിക്കൊണ്ടുള്ള സേവനമുണ്ട്. പരമദിവ്യോത്തമ പുരുഷനിൽ സമ്പൂർണ്ണ പ്രേമ ആസക്തിയോടെയുള്ള സേവനം. ഇത് ഈ നിയമനിബന്ധനകൾക്ക് വഴങ്ങിയിട്ടുള്ള സേവനം ചെയ്യും അല്ലെ. ചിലവരോ ഒരു നിയമത്തിന്റെയും ചട്ടക്കൂട്ടിൽ നിന്നിട്ടല്ല, ആ ഭഗവാനോടുള്ള പരമപ്രേമ ഭക്തി കൊണ്ട് സേവനം ചെയ്യുക. അങ്ങനെ 2 തരം. സമുത്കൃഷ്ട ലക്ഷ്യമായ പരമദിവ്യോത്തമ പുരുഷനെ പ്രാപിക്കാൻ 2 പ്രക്രിയകളുണ്ട്. ക്രമികമായ വളർച്ചയുണ്ട്, കൃഷ്ണാവബോധത്തോടെയുള്ള ഭക്തി സേവനുണ്ട്. പതുക്കെ പതുക്കെ ഇങ്ങനെ പുരോഗതി നേടാനും സാധിക്കും. അതല്ല, ആദ്യം തന്നെ കൃഷ്ണാവബോധം ഉള്ളവർക്ക് പിന്നെ പല പല പടികളൊന്നും വേണ്ട. ആ കൃഷ്ണാവബോധത്തിന്റെ പരിപൂർണതയിലേക്ക് വരാൻ ഭഗവാനും സഹായിക്കും. കർമ്മഫലത്യാഗം ജ്ഞാനത്തിലേക്കും ധ്യാനത്തിലേക്കും പരമാത്മജ്ഞാനത്തിലേക്കും അവസാനം ഭഗവത് സാക്ഷാത്കാരത്തിലേക്കും നയിക്കും. പ്രേമയുദ്ധ ഭഗവത് സേവനത്തിന്റെ ഉന്നത നിലയിൽ എത്താത്തവർക്ക് വേണ്ടിയാണ് ത്യാഗം, ജ്ഞാനം, ധ്യാനം, ബ്രഹ്മസാക്ഷാത്കാരം, പരമാത്മ സാക്ഷാത്കാരം എന്നിവ. ഇവിടെ എന്താ പറയണേ? 12ാമത്തെ കൃഷ്ണാവബോധത്തിന്റെ തത്വങ്ങൾ അഭ്യാസ, ജ്ഞാന, ധ്യാന, ത്യാഗം പിന്തുടരാൻ ഒരാൾ കഴിയുന്നില്ലെങ്കിൽ ഇഷ്ടമുള്ളത് തിരഞ്ഞെടുക്കൽ. എന്നിട്ട് അറിവിന്റെ സ്വയം മുഴുകണം അല്ലെ. അറിവ് എന്ന് പറഞ്ഞാൽ ശാസ്ത്രജ്ഞാനമൊക്കെ നേടാം അല്ലെ. വൈദിക ജ്ഞാനം ശരീരത്തിൽ നിന്ന് വ്യത്യസ്തമായ ആത്മാവിനെ കുറിച്ചുള്ള അറിവാണ് അല്ലെ ജ്ഞാനം. എന്നിരുന്നാലും അറിവിനേക്കാൾ മികച്ചത് ധ്യാനമാണ്. പരമാത്മാവിനെ തിരിച്ചറിയുന്ന യോഗ ധ്യാനം അല്ലെ. അന്തര്യാമിയായിട്ടുള്ള ആ ഭഗവാനെ ഇങ്ങനെ മനസ്സിൽ കണ്ടിട്ട് ധ്യാനം ശീലിക്കുക. ധ്യാനത്തേക്കാൾ ശ്രേഷ്ഠാണത്രേ കർമ്മഫലങ്ങൾ ത്യജിക്കുക. അത്തരം ത്യാഗത്തിന്റെ പ്രയോജനം മനസ്സമാധാനാണ്. ശ്രീല പ്രഭുപാദർ എഴുതുന്നു, എന്നാൽ എല്ലാ സാഹചര്യങ്ങളിലും ഒരാൾ അധ്വാനത്തിന്റെ ഫലമോ ഉപേക്ഷിക്കണം. ഇതിനർത്ഥം കർമ്മഫലം ചില നല്ല ലക്ഷ്യങ്ങൾക്കായിട്ട് ഉപയോഗിക്കുകയാണ് വേണ്ടത്. അല്ലാണ്ട് കർമ്മഫലം എനിക്ക് വേണ്ട എന്നല്ല. ആ കിട്ടുന്ന ഫലം ഉണ്ടല്ലോ, അത് നല്ല കർമ്മങ്ങൾക്ക്, ഭഗവത് കാര്യങ്ങൾക്കായിട്ട് ഉപയോഗിക്കാം. ശ്രീല പ്രഭുപാദർ ഭാവാർത്ഥത്തിൽ എഴുതുന്നു, ഭക്തിയുടെ വിവിധ പുരോഗമന തലങ്ങളുടെ സംഗ്രഹമായിട്ടാണ് ഇത് പറയണേ കേട്ടോ. ചുരുക്കത്തിൽ സമുത്കൃഷ്ട ലക്ഷ്യമായ പരമദിവ്യോത്തമ പുരുഷനെ പ്രാപിക്കാൻ 2 പ്രക്രിയകളുണ്ട്. ഒരു പ്രക്രിയ ക്രമാനുഗതമായ വികാസത്തിലൂടെ, മറ്റൊന്നോ നേരിട്ടുള്ള കൃഷ്ണാവബോധം എന്നുള്ള പ്രക്രിയ. കൃഷ്ണാവബോധത്തിലെ ഭക്തി സേവനം നേരിട്ടുള്ള മാർഗമാണ്. മറ്റൊരു മാർഗം ഒരാളുടെ പ്രവർത്തനങ്ങളുടെ ഫലങ്ങൾ ഉപേക്ഷിക്കുക എന്നുള്ളത്. അപ്പോൾ ഒരാൾക്ക് അറിവിന്റെ ഘട്ടത്തിലേക്കും പിന്നീട് ധ്യാനത്തിന്റെ ഘട്ടത്തിലേക്കും പിന്നീട് പരമാത്മാവിനെ മനസ്സിലാക്കുന്ന ഘട്ടത്തിലേക്കും പിന്നീട് പരമപുരുഷന്റെ ഘട്ടത്തിലേക്കും വരാം അല്ലെ. അങ്ങനെ ഘട്ടം ഘട്ടമായിട്ട് ഉയർന്നിട്ടാണ് വരുന്നത്. എങ്ങനെയാണ്? ആദ്യം കർമ്മഫലങ്ങൾ ഉപേക്ഷിക്കുക അല്ലെ. അപ്പോ അറിവിന്റെ ഘട്ടത്തിലേക്ക് വരും, പിന്നീട് പരമാത്മഘട്ടത്തിലേക്ക് വരും. പിന്നെ ഒരാൾക്ക് ഘട്ടം ഘട്ടമായിട്ടുള്ള പ്രക്രിയയോ നേരിട്ടുള്ള പാതയോ എടുക്കാം. നേരിട്ടുള്ള പ്രക്രിയ എല്ലാവർക്കും സാധ്യമല്ല അല്ലേ. അതിന് നല്ല ഏകാഗ്ര ഭക്തി വേണം, അനന്യ ഭക്തി ഉള്ളവർക്കേ സാധ്യമാവുള്ളൂ. അതിനാൽ പരോക്ഷമായ പ്രക്രിയയും നല്ലത് തന്നെയാണ്. എന്നിരുന്നാലും പരോക്ഷമായ പ്രക്രിയ
അർജുനന് ശുപാർശ ചെയ്യുന്നില്ല എന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്. കാരണം അവൻ ഇതിനകം തന്നെ പരമഭഗവാനെ സ്നേഹപൂർവ്വം ആരാധിക്കുന്ന ഘട്ടത്തിൽ എത്തിയിട്ടുണ്ട് അർജുനൻ, അല്ലേ? അർജുനൻ ഒരു ഭക്തോത്തമൻ തന്നെയാണ്. അതുകൊണ്ട് അർജുനൻ ഇങ്ങനെ പടിപടിയായിട്ടൊന്നും വരണ്ട, അല്ലെ? നേരിട്ട് കൃഷ്ണാവബോധത്തിലേക്ക് വന്നു. അങ്ങനെ പരിത്യാഗം, അറിവ്, ധ്യാനം, സാക്ഷാത്കാരം എന്നിവയുടെ ക്രമാനുഗതമായ പ്രക്രിയ പിന്തുടരേണ്ടതുണ്ട്. ഭഗവത്ഗീതയെ സംബന്ധിച്ചിടത്തോളം അത് ഊന്നി പറയുന്നത് നേരിട്ടുള്ള രീതിയാണ്. നേരിട്ടുള്ള മാർഗം സ്വീകരിക്കാനും പരമപുരുഷനായ കൃഷ്ണനോട് കീഴടങ്ങാനും എല്ലാവരോടും ഉപദേശിക്കുകയാണ്. അപ്പൊ ഇവിടെ ചർച്ച വന്നിട്ടുണ്ട് കേട്ടോ. ഭഗവത്ഗീത 8 മുതൽ 12 വരെ ശ്ലോകങ്ങളിൽ വിവരിച്ചിരിക്കുന്നത് പോലെ വർണ്ണാശ്രമ ധർമ്മത്തിൽ നിന്ന് പൂർണ്ണമായ കൃഷ്ണാവബോധത്തിലേക്കുള്ള പുരോഗതി സംഗ്രഹിക്കുക. ഇപ്പൊ നമ്മൾ പറഞ്ഞു, ആ കാര്യം തന്നെയാണ് ഇവിടെ പറയേണ്ടത്. ആരാ ഒന്ന് പറയാ? ആരെങ്കിലും പറയാമോ? ധ്യാനം എന്നാണോ? ആദ്യം നമുക്ക് പറയാം. 4 മാർഗങ്ങൾ പറഞ്ഞു തന്നില്ലേ? ആദ്യം ബുദ്ധിയോഗം പറഞ്ഞു, ഭക്തിയോഗം പറഞ്ഞു, പിന്നെ കർമ്മയോഗം പറഞ്ഞു, കർമ്മഫലത്യാഗം. അങ്ങനെ 4 മാർഗങ്ങൾ ആദ്യം പറഞ്ഞു. പിന്നീട് ഈ കർമ്മഫലത്യാഗം എളുപ്പമല്ല, പക്ഷെ അതാണ് ഏറ്റവും ശ്രേഷ്ഠം. അതുകൊണ്ട് ഇങ്ങനെ ഘട്ടം ഘട്ടമായിട്ടുള്ള പ്രക്രിയകള്, അല്ലെ? അതാണ് ഇവിടെ ഈ പാരഗ്രാഫിൽ പറഞ്ഞേക്കണതാണ് എഴുതേണ്ടത്. ഇതൊന്ന് നോട്ട് ചെയ്തോളൂ. ക്രമാനുഗതമായിട്ടുള്ള വികാസത്തിലൂടെ പോവാന്നുള്ളത്. നേരിട്ട് കൃഷ്ണാവബോധത്തിലേക്ക് വരണവർക്ക് പിന്നെ ഈ ഘട്ടം ഘട്ടം നോക്കേണ്ടതില്ല. ഈ നേരിട്ടുള്ള മാർഗം കൃഷ്ണാവബോധ മാർഗം. മറ്റൊരു മാർഗമാണ് ഫലങ്ങൾ ഉപേക്ഷിക്കുന്നത്. അപ്പോഴാണ് ജ്ഞാനാർജനം നമ്മൾ പറഞ്ഞില്ല, അല്ലെ? ഒരു മാർഗം ജ്ഞാനാർജനാണ്. കർമ്മഫലത്യാഗം, ജ്ഞാനാർജനം. അപ്പോ അങ്ങനെ അറിവിന്റെ ഘട്ടത്തിലേക്ക്, പിന്നീട് ധ്യാനത്തിന്റെ ഘട്ടത്തിലേക്ക്, പിന്നീട് പരമാത്മാവിനെ മനസ്സിലാക്കുന്ന ഘട്ടത്തിലേക്ക്, പിന്നീട് പരമപുരുഷന്റെ ഘട്ടത്തിലേക്ക്. അങ്ങനെയുള്ള ആ ഘട്ടം ഘട്ടമായിട്ടുള്ള പ്രക്രിയ വേണമെങ്കിൽ എടുക്കാം, നേരിട്ടുള്ള പാത വേണമെങ്കിലും എടുക്കാം. അതാണ് ഭഗവാൻ പറഞ്ഞു തന്ന സംഗ്രഹങ്ങള്. അപ്പൊ 5 മാർഗം പറഞ്ഞു, അല്ലെ? ഏതൊക്കെയാ മാർഗം? ബുദ്ധിമാർഗം, ബുദ്ധിയോഗം, അല്ലെ? ബുദ്ധിയോഗം കഴിഞ്ഞാ പിന്നെ ഏതാ പറഞ്ഞ? ഭക്തിയോഗം, പിന്നെ ഏതാ? കർമ്മയോഗം, കർമ്മഫലത്യാഗം, ജ്ഞാനാർജനം. ഇതിലിപ്പോ ഏറ്റവും ശ്രേഷ്ഠമായിട്ട് ഭഗവാൻ അവസാനം നമുക്ക് പറഞ്ഞു തന്നു, കർമ്മഫലത്യാഗം തന്നെയാണ് ശ്രേഷ്ഠമായിട്ടുള്ളത്. അതിലേക്ക് നമ്മൾ എങ്ങനെയാ എത്തുക? ഘട്ടം ഘട്ടമായിട്ട് എത്തുക. അതാണ് ഇവിടെ ഈ പാരഗ്രാഫ് പറഞ്ഞത്. ഭഗവാനെ കുറിച്ചുള്ള നിരന്തര സ്മരണ, അതാണ് ഭക്തി എന്ന് പറഞ്ഞു. അപ്പൊ ഭക്തനായി കഴിഞ്ഞാൽ പിന്നെ ആ വ്യക്തിക്ക് പിന്നെ ദുഃഖങ്ങളില്ല, അല്ലെ? അപ്പൊ ആരാണ് ശരിയായ ഭക്തൻ എന്നാണ് 13 മുതൽ 20 വരെയുള്ള ശ്ലോകങ്ങളില് ഭഗവാൻ പറഞ്ഞു തരുന്നത്. അപ്പോ പ്രിയങ്കരനായിട്ടുള്ള ഭക്തൻ ആരാണ്? നമ്മൾക്കും അതുപോലെയൊക്കെ ആവാൻ സാധിക്കണം. അപ്പൊ അതാണ് 13ഉം 14ഉം ശ്ലോകങ്ങള്. അദ്വേഷ്ട സർവഭൂതാനാം മൈത്ര കരുണയേവച നിർമ്മമോ നിരഹംകാര സമദുഃഖ സുഖക്ഷമി സന്തുഷ്ട സതതം യോഗി യഥാത്മാ ദൃഢനിശ്ചയ മയ്യർപ്പിത മനോബുദ്ധിർ യോ മദ്ഭക്ത സമേ പ്രിയ. മാത്സര്യം കൂടാതെ ജീവസത്തകൾക്കും സുഹൃത്തായി, സർവജീവസത്തകൾക്കും സുഹൃത്തായി, ഒന്നിലും അവകാശബോധവും മിഥ്യാഹങ്കാരവും ഇല്ലാതെ സുഖദുഃഖങ്ങളിൽ സമനില കൈക്കൊണ്ട് ക്ഷമാശാലിയായും സദാ സംതൃപ്തനായും നിയന്ത്രിതാത്മാവായും മനസ്സും ബുദ്ധിയും എന്നിലുറപ്പിച്ച ദൃഢനിശ്ചയത്തോടെ ഭക്തിയുത സേവനം അനുഷ്ഠിക്കുന്ന എന്റെ ഭക്തൻ എനിക്ക് ഏറ്റവും പ്രിയങ്കരൻ. എന്തൊക്കെ വേണം? മത്സരബുദ്ധി വേണ്ട, സർവജീവസത്തകൾക്ക് സുഹൃത്താവുക, സർവഭൂതദയ, പിന്നെയോ ഒന്നിലും അവകാശബോധവും മിഥ്യാഹങ്കാരവും വേണ്ട. ഞാൻ ഇത്ര സമ്പാദിച്ചു, ഞാൻ ഇത്രയൊക്കെ ചെയ്തു എന്നല്ല, എല്ലാം ഭഗവാന്റേതാണ്, അല്ലെ? ഭഗവാന്റെ കയ്യിൽ ഒരു ടൂളാണ് നമ്മള്, ഒരു ആയുധമാണ് മാത്രം. അങ്ങനെ മിഥ്യ അഹങ്കാരം ഇല്ലാതെ
സുഖദുഃഖം, ജയം പരാജയം, മാനം അപമാനം, ഇതിലൊക്കെ സമനില കൈക്കൊണ്ടിട്ട് പിന്നെ ക്ഷമാശാലിയായിട്ട് സദാ സംതൃപ്തനായിട്ട് നമുക്ക് എന്താണോ ലഭിച്ചിട്ടുള്ളത് അതില് തൃപ്തി ഉണ്ടാവണം. നിയന്ത്രിത ആത്മാവായിട്ടിരിക്കണം. അങ്ങനെ മനസ്സും ബുദ്ധിയും ഭഗവാനിൽ ഉറപ്പിക്കുക. ദൃഢനിശ്ചയത്തോടെ ഭക്തിയുത സേവനം അനുഷ്ഠിക്കുക. അങ്ങനെയുള്ള ഭക്തൻ ഭഗവാന് പ്രിയങ്കരൻ. ഒരു വിശുദ്ധ ഭക്തൻ ഏതു പരിതസ്ഥിതിയിലും അസ്വസ്ഥനാവില്ല. ഭക്തൻ ഏതെങ്കിലും ദുഃഖമോ കുഴപ്പമോ നേരിടുമ്പോൾ ഭഗവാൻ തന്നോട് കരുണ കാണിച്ചു എന്നാണ് അയാൾ കരുതുക. ഭക്തൻ ശത്രുക്കളോട് പോലും കനിവ് പുലർത്തും. പിന്നെയോ ഭക്തന് മിഥ്യാഹങ്കാരം ഉണ്ടാവില്ല. സുഖദുഃഖങ്ങളില് സമനില പുലർത്തും. ക്ഷമാശാലിയായ ഭക്തൻ ഭഗവത് കാരുണ്യത്താൽ എന്ത് കൈവരുന്നുണ്ടോ അതുകൊണ്ട് സംതൃപ്തനാണ്. ആധ്യാത്മിക ഗുരുവിൽ നിന്ന് ലഭിച്ച ഉപദേശങ്ങളിൽ ഉറച്ചു നിൽക്കുന്നത് കൊണ്ട് അയാൾ തികഞ്ഞ യോഗിയുമായിരിക്കും. ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുന്നത് കൊണ്ട് ദൃഢനിശ്ചയം ഉണ്ടാവും. സനാതനനായ പ്രഭു കൃഷ്ണനാണെന്ന് ഭക്തനറിയാം. അയാൾ തന്റെ മനോബുദ്ധികളെ ഭഗവാനിൽ കേന്ദ്രീകരിക്കുന്നു. ഇപ്രകാരം തികഞ്ഞ കൃഷ്ണാവബോധത്തോടെ ചെയ്യുന്ന സകല കർമ്മങ്ങളിലും ഭഗവാൻ എപ്പോഴും സന്തുഷ്ടനാണ്. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് അല്ലെ 2 ശ്ലോകങ്ങളില് പ്രിയങ്കരനായ ഭക്തന് വേണ്ടുന്ന ക്വാളിഫിക്കേഷൻസ്, ക്വാളിറ്റീസ് ആണ് പറഞ്ഞത്. നമുക്ക് ദുഃഖം വരുമ്പോഴും നമുക്ക് ഭഗവാനെ ഓർക്കാൻ സാധിക്കണം അല്ലെ. ഭഗവത്ഗീതയിലെ സന്ദേശങ്ങളൊക്കെ ഓർത്ത് അതൊക്കെ പ്രായോഗികമാക്കാൻ സാധിക്കണം. അപ്പൊ യഥാർത്ഥ ഭക്തൻ എന്ന് പറഞ്ഞാൽ ഒരു ക്ഷേത്ര തുല്യാണ്, ഒരു യോഗി തന്നെയാണ് ഭക്തൻ. മനസ്വസ്ഥതയോടെ ജീവിക്കുക, അതാണ് ഭക്തന്റെ ലക്ഷണം. 15ാമത്തെ ശ്ലോകം. യസ്മാനോ ദ്വിജതേ ലോകോ ലോകാനോ ദ്വിജതേ ജയ ഹർഷാമർഷഭയോദ്വഗൈർമുക്തോ യസ ച മേ പ്രിയ. ആരാലാണോ ആർക്കും ഹരേ കൃഷ്ണ. മറ്റേ സ്ലൈഡ് 6 ശ്ലോകങ്ങൾ ഒന്നിച്ചിട്ടാ. അപ്പൊ അതുവരെ എത്തട്ടെ. കണ്ടോ? 6 ശ്ലോകങ്ങൾ ഒന്നിച്ചായ അവിടെ വരെ എത്തട്ടെ ഇവിടെ. അപ്പോ ആരാണോ ഏതൊരുവനാലും അസ്വസ്ഥനായി തീരാത്തത്, സുഖദുഃഖങ്ങളിലും ഭയോത്കണ്ഠകളിലും സമചിത്തനായിരിക്കുന്നവൻ ആരാണോ അങ്ങനെയുള്ള എൻ്റെ ഭക്തൻ എനിക്ക് പ്രിയപ്പെട്ടവൻ. അപ്പോ ഒരു ഭക്തനെ കൊണ്ട് ഒരാൾക്കും ബുദ്ധിമുട്ടുണ്ടാവില്ല അല്ലെ. മറ്റുള്ള ആ ഭക്തനെ ഒരാൾ ബുദ്ധിമുട്ടിച്ചാലും ഭക്തന് ഒരു കുലുക്കം ഉണ്ടാവില്ല. സുഖദുഃഖങ്ങളിലോ ഉത്കണ്ഠകളിലോ ഒക്കെ ഒരേപോലെയാണ് അല്ലെ. സുഖം വന്നാ തുള്ളിച്ചാടുക, അല്ലെങ്കിൽ ദുഃഖം വന്നാ ആകെ തകർന്നടിയ, അങ്ങനെയൊന്നും ഒരു ഭക്തന് ചെയ്യാൻ സാധിക്കില്ല. അങ്ങനെയുള്ള ഭക്തനാണ് പ്രിയങ്കരൻ. ഭക്തൻ എപ്പോഴും കൃഷ്ണാവബോധത്തിൽ മുഴുകി ഭക്തിയുത സേവനത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കും. ഭക്തനിൽ നിന്ന് ആർക്കും ആശങ്ക, ഭയം, അസന്തുഷ്ടി, ബുദ്ധിമുട്ട് ഇവ ഉണ്ടാവില്ല. ഭഗവത് കരുണ മൂലം ബാഹ്യങ്ങളായ അസ്വാസ്ഥങ്ങളിൽ ഒന്നും ക്ഷോഭിക്കാതിരിക്കാനുള്ള ശിക്ഷണം ലഭിച്ചിട്ടുണ്ട് അല്ലെ. എല്ലാം ഭഗവത് കരുണ കൊണ്ട് കിട്ടുന്നതാ. നന്മയാണോ തിന്മയാണോ എന്താ നമുക്ക് ഫലം കിട്ടിയേ, അത് ഭഗവത് പ്രസാദമായിട്ട് സ്വീകരിക്കും ഒരു ഭക്തൻ. മറ്റുള്ളവരിൽ ഒരു തരത്തിലും ഭയത്തിന് ഇടവരുത്താത്തവനും ആരാലും വ്യാകുലനായി തീരാത്തവനും സന്തോഷം, കോപം, ഭയം എന്നിവയിൽ നിന്ന് മുക്തനായിരിക്കുന്ന ഭക്തൻ കൃഷ്ണന് ഏറ്റവും പ്രിയപ്പെട്ടവൻ. യഥാർത്ഥ ഭക്തന്റെ ലക്ഷണങ്ങളാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. 16ാമത്തെ ശ്ലോകം. അനപേക്ഷ ശുചിർദക്ഷ ഉദാസീനോ ഗതവ്യഥ സർവാരംഭ പരിത്യാഗി യോ മദ്ഭക്ത സമേ പ്രിയ. സാധാരണ കർമ്മക്രമങ്ങളെ ഒന്നിനെയും ആശ്രയിക്കാത്തവനും വിശുദ്ധനും നിപുണനും ഉത്കണ്ഠ, വ്യഥ എന്നിവയില്ലാത്തവനും ഫലം ഉദ്ദേശിച്ച് പ്രവർത്തിക്കാത്തവനുമായ എൻ്റെ ഭക്തൻ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവൻ. അപ്പൊ എന്താണ് ഇങ്ങനെ നിയമങ്ങള്, നിയാമക തത്വങ്ങളില് അങ്ങനെ അതിന്റെ ചട്ടക്കൂട്ടിൽ നിന്നിട്ട് പ്രവർത്തിക്കുക, അങ്ങനെയല്ല ഉണ്ടാവുക ഭക്തൻ. ഭഗവാന് വേണ്ടി ഡെഡിക്കേറ്റഡ് ആയിട്ട് പ്രവർത്തിക്കുക അല്ലെ, സിൻസിയർ ആയിട്ട്. അങ്ങനെ വിശുദ്ധനും നിപുണനും ആവുക. ഉത്കണ്ഠയോ വ്യഥയോ ഒന്നും ഉണ്ടാവില്ല. മാക്സിമം അല്ലെ ഡെഡിക്കേഷനിൽ നമ്മൾ ഭഗവത് സേവനം ചെയ്യുക. പിന്നെ അതിന്റെ ഫലം എന്താണോ ഭഗവാന് തൃപ്തിയാവണം. വേറെ എന്ത് വന്നാലും പ്രശ്നമില്ല ഭക്തന്. അങ്ങനെ ഫലം ഉദ്ദേശിച്ച് പ്രവർത്തിക്കില്ല. എനിക്ക് ഇന്ന ഫലം കിട്ടണം അതിനാ ഞാൻ ഇതൊക്കെ ചെയ്യണേ, ഇല്ല, അങ്ങനെ ഭാവമില്ല. അങ്ങനെയുള്ള ഭക്തൻ ഭഗവാന് പ്രിയപ്പെട്ടവൻ. ധനത്തിനു വേണ്ടി ഭക്തൻ യത്നിക്കാൻ പാടില്ല.
ജീവിതത്തിലെ എല്ലാ പ്രവർത്തനങ്ങളുടെയും സാരം എന്തെന്നറിയുന്നത് കൊണ്ടും പ്രാമാണിക ഗ്രന്ഥങ്ങളിൽ ഉറച്ച വിശ്വാസമുള്ളത് കൊണ്ടും ഭക്തൻ നിപുണനായിരിക്കും. ഒരു ഭക്തൻ ജ്ഞാനിയും കൂടിയായിരിക്കും അല്ലെ, നല്ല അറിവും ഉണ്ടാവും. ഭക്തൻ എല്ലാ ഉപാധികൾക്കും അതീതനാകയാൽ ഒരിക്കലും വേദനിക്കുന്നില്ല അല്ലെ. ദുഃഖങ്ങൾ വരും, ആരെയും വെറുതെ വിടില്ല, എല്ലാവർക്കും പ്രോബ്ലംസ് ഉണ്ടാവും. പക്ഷെ അതിലൊന്നും ഒരു കുലുക്കം ഉണ്ടാവില്ല. ഭഗവാൻ എന്റെ കൂടെ ഉണ്ട് എന്നുള്ള നിശ്ചയാത്മിക ബുദ്ധിയുണ്ട്. അപ്പൊ എന്ത് വന്നാലും ഒരു കുലുക്കല്ല. ഭക്തിയുത സേവനത്തിന്റെ പ്രമാണങ്ങൾക്കെതിരായുള്ള ഏതൊരു പ്രവൃത്തിക്കും ഭക്തൻ ഒരുങ്ങില്ല അല്ലെ. ഭഗവാന്റെ തൃപ്തിക്കല്ലാതെയുള്ള വേറെ ഒരു പ്രവൃത്തിയും ചെയ്യാൻ ഒരുക്കല്ല ഭക്തൻ. ഒന്നിലും ആഗ്രഹമില്ലാത്തവനും ബാഹ്യമായും ശുദ്ധി ഉള്ളവനും കൃത്യനിഷ്ഠയുള്ളവനും പക്ഷപാതമില്ലാത്തവനും മനക്ലേശമില്ലാത്തവനും എല്ലാ കർമ്മങ്ങളിലും കർത്തൃത്വഭാവം വെടിഞ്ഞവനുമായിട്ടുള്ള ഭക്തൻ ഭഗവാന് പ്രിയപ്പെട്ടവൻ. അപ്പൊ ഞാനാണ് ചെയ്യുന്നത് ഒരു കർമ്മം എന്നുള്ള ഭാവമില്ല, കർത്തൃത്വമില്ല, ഭോക്തൃത്വവും ഇല്ല. ഭോക്തൃത്വം എന്ന് പറഞ്ഞാൽ ഇന്ന ഫലം കിട്ടണം എന്നുള്ള, അങ്ങനെ കർത്തൃത്വവും ഭോക്തൃത്വവും ഒന്നുമില്ലാതെ പ്രവർത്തിക്കുക, സിൻസിയർ ആയിട്ട് ഭഗവാന്റെ സന്തോഷത്തിനായിട്ട് കർമ്മം ചെയ്യുക. അങ്ങനെയുള്ള ഭക്തൻ ഭഗവാന് പ്രിയപ്പെട്ടവൻ. ഇനി എന്താ പറയണേ? സ്ഥിതപ്രജ്ഞൻ, യോഗി എന്നൊക്കെയുള്ള പേരുകളില് മുമ്പ് പറഞ്ഞു അവരുടെ ക്വാളിഫിക്കേഷൻസ്. അതുപോലെ ഇവിടെ 17ാമത്തെ ശ്ലോകത്തിൽ എന്താ പറയണേ? യോ ന ഹൃഷ്യതി ന ദ്വേഷ്ടി ന ശോചതി ന കാംക്ഷതി ശുഭാശുഭ പരിത്യാഗി ഭക്തിമാൻ യമേ പ്രിയ. സന്തോഷിക്കുകയോ ദ്വേഷിക്കുകയോ ദുഃഖിക്കുകയോ ആഗ്രഹിക്കുകയോ ചെയ്യാത്തവനും ശുഭങ്ങളെയും അശുഭങ്ങളെയും ത്യജിച്ചവനുമായ ഭക്തൻ എനിക്ക് അത്യന്തം പ്രിയൻ. എന്താ ഭഗവാൻ പറയണേ? ഒന്നിലും ആഗ്രഹമില്ല. എന്തെങ്കിലും നല്ല കാര്യം വരുമ്പോ വല്ലാണ്ട് സന്തോഷിക്ക, അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യത്തിന് ദ്വേഷിക്ക, രാഗം ദ്വേഷം അതൊക്കെ ഉണ്ടാവുക. ദുഃഖിക്കുക, എന്തെങ്കിലും മോശമായിട്ട് നമ്മൾക്ക് സംഭവിക്കുമ്പോ അതിലേറെ ദുഃഖിച്ചിരിക്കുക. പിന്നെ എനിക്ക് അത് വേണം ഇത് വേണം, ഒന്നും ആഗ്രഹം ഉണ്ടാവില്ല ഭക്തന്. എന്താ ആഗ്രഹം ഉണ്ടാവുള്ളൂ? ഭഗവാനെ മാത്രാണ് ആഗ്രഹം ഉണ്ടാവുള്ളൂ അല്ലെ. ശുഭങ്ങളെയും അശുഭങ്ങളെയും ഒക്കെ ത്യജിച്ചിട്ടുണ്ട്. എന്താണോ ഭഗവത് പ്രസാദമായിട്ട് അത് സ്വീകരിക്കുക. എന്ത് ഫലാണോ നമുക്ക് കിട്ടണേ കർമ്മത്തിന്, അത് ഭഗവത് പ്രസാദം എന്ന തോതില് സ്വീകരിച്ച് അനുഭവിക്കുക. അതാണ് ഒരു ഭക്തൻ ചെയ്യുക. അങ്ങനെയുള്ള ഭക്തൻ എനിക്ക് പ്രിയൻ. ഒരു വിശുദ്ധ ഭക്തന് ഭൗതിക ലാഭനഷ്ടങ്ങളിൽ സന്തോഷമോ സന്താപമോ തോന്നാറില്ല. ശുഭങ്ങളും അശുഭങ്ങളും പാപപങ്കിലങ്ങളുമായ പ്രവർത്തനങ്ങൾക്ക് അതീതനാണ് ഭക്തൻ. ഭഗവത് പ്രീതിക്ക് വേണ്ടി ഏത് ആപത്തും ചുമക്കാൻ ഭക്തൻ തയ്യാറാണ്. സന്തോഷം, ദുഃഖം, ആഗ്രഹങ്ങൾ എന്നിവയ്ക്ക് അതീതനായ ഭക്തൻ ഭഗവാന് പ്രിയപ്പെട്ടവൻ. ഇവിടെ എന്താ? ഇവിടുത്തെ നോക്കട്ടെ. ഒരെണ്ണം കൂടി ഉണ്ട് കേട്ടോ. ഇതും കൂടെ കഴിഞ്ഞിട്ടാണ് അവിടുത്തെ സ്ലൈഡ് വരുന്നത്. അപ്പൊ യോഗിയുടെ തലത്തിലെത്തിയ ഒരാളാണ് ഭക്തൻ എന്ന് പറഞ്ഞു അല്ലെ. തപോനിഷ്ഠയിലൂടെ നമ്മള് ഭൗതിക ബന്ധമുള്ള മനസ്സിനെ ശുദ്ധീകരിച്ചിട്ട് കൃഷ്ണപ്രേമത്തിനെ ഉണർത്തണം. ഇപ്പൊ ശ്രീല പ്രഭുപാദ് ഉതകുന്ന തരത്തിലാണ് അല്ലെ ഭക്തരുടെ ദിനചര്യകളൊക്കെ ചിട്ടപ്പെടുത്തിയിട്ടുള്ളത്. അതാണ് ഇവിടെ പറയണത്. ഹരേ കൃഷ്ണ. 18ഉം 19 ശ്ലോകങ്ങൾ ഒരുമിച്ചാണ്. സമശത്രുജമിത്രേജ തഥാ മാനാപമാനയോ ശീതോഷ്ണ സുഖ ദുഃഖേഷു സമസംഗ വിവർജിത തുല്യനിന്ദാസ്തുതിർമൗനി സന്തുഷ്ടോ യേന കേനചിത് അനികേത സ്ഥിരമതിർ ഭക്തിമാൻ മേ പ്രിയോ നര. ശത്രുക്കളിലും മിത്രങ്ങളിലും സമഭാവനയോടെ മാനാപമാനങ്ങൾ, ശീതോഷ്ണങ്ങൾ, സുഖദുഃഖങ്ങൾ, ആദരവും അനാദരവും, യശസ് ദുഷ്കീർത്തി എന്നീ ദ്വന്ദ്ങ്ങളെ ഒരേ വിധം കൈക്കൊണ്ട് അല്ലേ, ദ്വന്ദ്ങ്ങള് ഒരേപോലെ സമചിത്തതയോടെ അഭിമുഖീകരിക്കുക. പിന്നെയോ അസത് സംഘത്തിൽ നിന്ന് എല്ലായ്പ്പോഴും മുക്തനാവുക. ദുർജനങ്ങളുമായിട്ടുള്ള ആ വ്യവഹാരമൊക്കെ കുറയ്ക്കുക. മൗനി പറഞ്ഞാൽ ഒന്നും മിണ്ടാതിരിക്കുകയല്ല, ഭഗവാനെ കുറിച്ചിട്ട് സംസാരിക്കാം അല്ലെ. അതുപോലെ സത്സംഗത്തിലൊക്കെ ഏർപ്പെടാം. ജ്ഞാനത്തിൽ ഉറച്ചവനായിരിക്കുക, സദാ സംതൃപ്തനായിരിക്കുക, ഗാർഹിക ബോധം ഉപേക്ഷിച്ചവനായിട്ടിരിക്കുക, ഭക്തിയുത സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന അങ്ങനെയുള്ള ഭക്തൻ എനിക്ക് എത്രയും പ്രിയപ്പെട്ടവൻ.
ശത്രു, മിത്രം, മാനം, അപമാനം, തണുപ്പ്, ചൂട്, സുഖം, ദുഃഖം എന്നിവയിൽ സമഭാവനയുള്ളവനാണ് ഭക്തൻ. ഒന്നിലും ആസക്തിയില്ലാത്തവനും നിന്ദയും സ്തുതിയും തുല്യമായി കാണുന്നവനുമാണ് ഭക്തൻ. മൗനിയും കിട്ടുന്നതിൽ സന്തുഷ്ടനായിരിക്കുന്നവനും ഒരിടത്ത് സ്ഥിരവാസമില്ലാത്തവനുമാണ് ഭക്തൻ. ഭഗവാനിൽ തന്നെ മനസ്സിനെ ഉറപ്പിച്ചവനും ഭക്തിമാനുമായ മനുഷ്യൻ ഭഗവാന് പ്രിയപ്പെട്ടവൻ. കൃഷ്ണാവബോധത്തോടെ ഭക്തിയുത ഭഗവത് സേവനത്തിൽ ഏർപ്പെടുന്നത് തന്നെ വിശിഷ്ട ഗുണങ്ങൾ വളർത്താൻ സ്വാഭാവികമായും സഹായിക്കും. കൃഷ്ണാവബോധത്തിലേക്ക് വരുമ്പോ തന്നെ നമ്മുടെ ഉള്ളിൽ ആ ദൈവികതയൊക്കെ പ്രബലമാവും എന്നാണ്. ഇനി ഇവിടെ നോക്കാം. അപ്പോ ഇവിടെ എന്താ പറയണേ? ആത്മീയ പുരോഗതിയുടെ ഏറ്റവും ഫലപ്രദമായ മാർഗമാണ് ഭക്തിയോഗ. ഒരു ഭക്തിയോഗി അതീന്ദ്രിയ ഗുണങ്ങൾ പ്രകടിപ്പിക്കുന്നു. അതവനെ കൃഷ്ണനോട് പ്രിയങ്കരനാക്കുന്നു. പ്രിയ ഭക്തന്റെ ലക്ഷണങ്ങള്: അദ്വേഷ്ട സർവഭൂതാനാം എന്ന് പറഞ്ഞ അസൂയുള്ളവരടക്കം ആരോടും അസൂയപ്പെടുന്നില്ല, നമ്മളോട് അസൂയുള്ളവരോട് പോലും. മൈത്ര കരുണ ഏവച, സൗഹൃദം ഉണ്ടാവും, എല്ലാവരോടും ദയയും കരുണ ഉണ്ടാവും. നിർമ്മമോ നിരഹംകാര, ഉടമസ്ഥാവകാശ ബോധത്തിൽ നിന്ന് മുക്തനാവും. തെറ്റായ അഹംഭാവത്തിൽ നിന്നോ ശരീരവുമായുള്ള തിരിച്ചറിയലിൽ നിന്നോ മുക്തനാണ്. ഞാൻ ശരീരമല്ല, ആത്മാവാണ് എന്നറിയാം. സമദുഃഖ സുഖക്ഷമി, സന്തോഷത്തിലും വിഷമത്തിലും തുല്യാണ്. ക്ഷമയും സഹിഷ്ണുത ഉണ്ടാവും. സന്തുഷ്ട സതതം യോഗി, ഭക്തി സേവനത്തില് സദാ തൃപ്തൻ. യഥാത്മാ ദൃഢനിശ്ചയ, സ്വയം നിയന്ത്രിത ദൃഢനിശ്ചയം ഉണ്ടാവും. മയ്യർപ്പിത മനോബുദ്ധി, മനസ്സും ബുദ്ധിയും ഭഗവാനിൽ അർപ്പിച്ചു. യസ്മാനോ ദ്വിജതേ ലോകോ, അവനാൽ ആരും, ആ ഭക്തനെ കൊണ്ട് ഒരാളും പ്രകോപിതരാവില്ല. ലോകാനോ ദ്വിജതേ ജയ, ആ ഭക്തനോ ആരാലും പ്രകോപിതൻ ആവുകയുമില്ല. ഹർഷാമർഷ ഭയോദ്വഗേർ, സന്തോഷത്തിലും വിഷമത്തിലും ഭയത്തിലും ഉത്കണ്ഠയിലും ഒക്കെ സന്തുലിതമാണ്. അനപേക്ഷ ശുചിർ ദക്ഷ, പക്ഷപാതമില്ലാത്ത, അവന്റെ ജോലിയിൽ നിന്നുള്ള എല്ലാ പ്രതീക്ഷകളും ഇല്ലാതെ ജോലി ചെയ്യുക മാത്രമേ ഉള്ളൂ. കർമ്മ ഫലത്തില് ഒരു പ്രതീക്ഷയില്ല, അല്ലെ? നല്ലതാണോ ചീത്തയാണോ ഒന്നും ഒരു ശ്രദ്ധയില്ല. ശുദ്ധമായിട്ടുള്ള വൃത്തിയുള്ള സാഹചര്യത്തില് ഇരിക്കുക, എല്ലാ സാഹചര്യങ്ങളിലും എല്ലാത്തിലും നിപുണരാവുക, വൈദഗ്ധ്യം ഉണ്ടാവുക, അല്ലെ? ജ്ഞാനി. ഉദാസീനോ ഗതവ്യഥ, ഭൗതിക വ്യക്തികളോട് കരുതലുകൾ ഇല്ലാതെ ചേർന്ന് നിൽക്കാത്തവനായിരിക്കുക. സർവാരംഭ പരിത്യാഗി, എല്ലാ ഭൗതിക പ്രയത്നങ്ങളിൽ നിന്നും സ്വതന്ത്രം. എന്ന് വെച്ചാൽ ഭൗതിക പ്രവർത്തനങ്ങൾ ചെയ്യില്ല എന്നല്ല, അറ്റാച്ച്ഡ്, അതിനോട് അറ്റാച്ച്ഡ് ആയിട്ടല്ല ചെയ്യണത്. എല്ലാ പ്രവൃത്തിയും ചെയ്യുമ്പോഴും മനസ്സ് ഭഗവാനിൽ ഊന്നിക്കൊണ്ട് ചെയ്യാം. യോന ഹൃഷ്യതിനദ്വേഷ്ടി, സന്തോഷിക്കുകയോ ദുഃഖിക്കുകയോ ഇല്ല, അല്ലെ? ക്രമാതീതമായിട്ടൊരു സന്തോഷോ ദുഃഖമോ ഒന്നുമില്ല. സമഭാവന. ന ശോചതി നകാംക്ഷതി, വിലാപമോ ആഗ്രഹങ്ങളോ ഇല്ല. ശുഭാശുഭ പരിത്യാഗി, മംഗളകരവും അശുഭകരമായ എല്ലാ കാര്യങ്ങളും ഉപേക്ഷിക്കും. സമ ശത്രുജ മിത്രേജ, മിത്രങ്ങൾക്കും ശത്രുക്കളെ ഒക്കെ ആരും മിത്രം ശത്രു അങ്ങനെയൊന്നും ഇല്ല ഒരു ഭക്തന്, എല്ലാവരെയും സമഭാവന. തഥാ മാനാപമാനയോ ശീതോഷ്ണ സുഖ ദുഃഖേഷു, എല്ലാ ദ്വന്ദ്ങ്ങളിലും സമന്വയം. ബഹുമാനം, അപമാനം, ചൂട്, തണുപ്പ്, സന്തോഷം ഒക്കെ ഒരേപോലെ എടുക്കും. സമസംഗ വിവർജിത, മലിനീകരിക്കുന്ന കൂട്ടുകെട്ടിൽ നിന്ന് മുക്തനായിട്ടിരിക്കും. തുല്യനിന്ദാ സ്തുതിർ മൗനി, വിമർശനത്തിലും പ്രശംസയിലും തുല്യത. നിശബ്ദത, അത്യാവശ്യ വിഷയങ്ങൾ മാത്രമേ സംസാരിക്കുള്ളൂ. മൗനി എന്ന് പറഞ്ഞ. സന്തുഷ്ടോ ഏന കേനചിത്, സ്വന്തം ഇഷ്ടപ്രകാരം എന്തു വന്നാലും തൃപ്തി. സ്വന്തം ഇഷ്ടപ്രകാരമല്ല, എന്താണോ നമ്മുടെ ഫലമായിട്ട്, അല്ലെ, പ്രാരബ്ധം അനുഭവിക്കാനുള്ളത്, എന്ത് വന്നാലും അതൊക്കെയും ഭഗവത് പ്രസാദം എന്ന് കണക്കാക്കി സന്തോഷത്തോടെ ഇരിക്കും. അനികേത സ്ഥിരമതിർ, ഗൃഹരഹിതനായിട്ട്, അല്ലെ? വല്ലാണ്ട് ഒട്ടലില്ല, ഗൃഹാതുരനല്ല, അല്ലെ? ഭാര്യ, മക്കള്, ഭർത്താവ്, അച്ഛൻ, അമ്മ, അവരോടൊക്കെ ഒരുപാട് ഒട്ടലില്ല. തന്റെ കർത്തവ്യങ്ങളൊക്കെ ചെയ്യാം മാത്രം. മനസ്സിലെ സ്ഥിരതയുള്ള, അറിവ് ഉള്ള സ്ഥിരതയുള്ള ആളാവുക. അങ്ങനെയുള്ള ഭക്തനാണ് ഭഗവാൻ ഏറ്റവും പ്രിയങ്കരൻ എന്നാണ്. സാധന അനുഷ്ഠിക്കുന്നവര് എല്ലാം എനിക്ക് പ്രിയപ്പെട്ടവരാണ് എന്ന് ഭഗവാൻ ഇവിടെ പറയാണ്. 20-ാമത്തെ ശ്ലോകം. ഏതു ധർമ്മ്യാമൃതമിതം
യഥോക്തം പര്യുപാസതേ ശ്രദ്ധധാനാമത്പരമാ ഭക്താസ്തേ അതീവ മേ പ്രിയ. നാശരഹിതമായ ഈ ഭക്തിയുത സേവന മാർഗം പിന്തുടർന്ന് എന്നെ പരമലക്ഷ്യമാക്കിക്കൊണ്ട് വിശ്വാസത്തോടുകൂടി പൂർണ്ണമായും എന്നിൽ മുഴുകുന്നവർ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവൻ. എന്തു വേണം? ഈ ഭക്തിയുത സേവന മാർഗം നാശരഹിതമായതാ, അല്ലെ? ശാശ്വതമായത് ഉള്ളതാ. അങ്ങനെ അങ്ങനെ പിന്തുടരുക. പിന്നെയോ ഭഗവാനെ പരമലക്ഷ്യമാക്കിക്കൊണ്ട് ഭഗവാനിൽ പരിപൂർണ വിശ്വാസത്തോടുകൂടി ഭഗവാനിൽ മുഴുകുന്നവര്, അങ്ങനെയുള്ള ഭക്തര് ഭഗവാന് ഏറ്റവും പ്രിയങ്കരരാണ്. കൃഷ്ണന് ഏറ്റവും പ്രിയപ്പെട്ട കർമ്മങ്ങളിൽ ഏർപ്പെടുന്നവര് ഹരേ കൃഷ്ണ ഭഗവാൻ സ്വീകരിക്കുന്നു. ഹരേ കൃഷ്ണ. എല്ലാവരും മ്യൂട്ട് ചെയ്താൽ നല്ലതാണ്. ഹരേ കൃഷ്ണ. ഭക്തിപൂർവം ചെയ്യുന്ന ഭഗവത് സേവനമാണ് ആത്മസാക്ഷാത്കാരത്തിന് ഉത്തമം. സജ്ജന സഹവാസം, ഗുരുപദേശം, ജപം, ശ്രദ്ധ, ആസക്തി, ഭക്തി എന്നിവകളോടെ സേവനങ്ങൾ അനുഷ്ഠിക്കുന്നത് ശ്രേഷ്ഠമാണ്. സത്സംഗം വേണം, ഗുരുവിന്റെ നിർദ്ദേശം പാലിക്കണം, ജപം, ശ്രദ്ധ വേണം, അല്ലെ? ഭഗവാനോട് ആസക്തി വേണം. പരമപുരുഷനെ പ്രാപിക്കുന്നതിനും ആത്മസാക്ഷാത്കാരത്തിനുമുള്ള ഒരേ ഒരു മാർഗമാണ് ഭക്തിയുത സേവനം. അല്ലെ, എല്ലാവർക്കും കിട്ടില്ലല്ലോ ഭക്തിയുത സേവനം, അല്ലെ? അത് ഉത്തമ ഭക്തർക്ക് മാത്രം കൊടുക്കുന്നതാണ് ഈ ഭക്തിയുത സേവനം. കാരണം ഭക്തിയുത സേവനം കൊണ്ട് ആ ഭക്തൻ ഭഗവാനെ വിലക്കി വാങ്ങുകയാണ് ചെയ്യണത്. പിന്നെ അവരുടെ കാര്യങ്ങൾക്കായിട്ട് ഭഗവാനും അവരുടെ പിന്നാലെ ഓടി നടക്കണം, അല്ലെ? അതുകൊണ്ട് എല്ലാവർക്കും ഒന്നും ഈ ഭക്തിയുത സേവനം സാധ്യാവില്ല, അതിന് തോന്നില്ല എന്നുള്ളതാ. അപ്പൊ അതിനും ഒരു ഭഗവത് കൃപ തന്നെ വേണം. ധർമ്മത്തോടു കൂടിയ ഭഗവാന്റെ ഉപദേശം സ്വീകരിച്ച് ഭഗവാനെ പരമാശ്രയമായി കരുതി പൂർണ്ണ വിശ്വാസത്തോടെ കർമ്മങ്ങൾ അനുഷ്ഠിക്കുന്ന ഭക്തൻ ഭഗവാൻ അത്യന്തം പ്രിയപ്പെട്ടവൻ. ഇവിടെ എന്താ പറയണേ? ഇവിടെ അത്രയും. അപ്പോ കൃഷ്ണാവബോധം നേടി പരമ പവിത്രമായിട്ടുള്ള ഭഗവത് സേവനത്തിൽ ഏർപ്പെടാൻ ഒരാൾക്ക് ആഗ്രഹം ഉദിക്കുക എന്നുള്ളത് തന്നെ ആത്മസാക്ഷാത്കാരത്തിലേക്ക് ഉള്ള ചുവടുവയ്പ്പാണ്. ഭഗവത്ഗീതയുടെ മധ്യത്തിലുള്ള 6 അധ്യായങ്ങളിൽ വിവരിക്കപ്പെടുന്ന ഈ ഭക്തിയുത സേവനം, അത് ആ ഭക്തി യോഗം എന്നുള്ള ആ ശ്രേഷ്ഠതമമായിട്ടുള്ള ആ സെക്ഷൻ ഇവിടെ അവസാനിക്കുകയാണ്, അല്ലെ? അപ്പോ ഈ അങ്ങനെ ഏറ്റവും പരമഭക്തനായിട്ടുള്ള ഒരാൾക്കുണ്ടല്ലോ, ശരീരം പുലർത്തേണ്ട കാര്യത്തിൽ പോലും ശ്രദ്ധിക്കേണ്ടി വരില്ല. ഭഗവത് കൃപ കൊണ്ട് അതൊക്കെ തനിയെ നടന്നോളും എന്നാണ്. ഭക്തന്റെ യോഗക്ഷേമം ഭഗവാൻ ഏറ്റെടുക്കും എന്നാണ്. അപ്പോ എന്താ ചെയ്യാ ഒരു ഭക്തൻ? അപ്പനെ പ്രതി, ദൂസരോं के प्रति, സമാജ് के प्रति, ഭഗവാൻ के प्रति എല്ലാവർക്കും വേണ്ടിയിട്ടാണ് ഒരു ഭക്തൻ നിലകൊള്ളുക, അല്ലെ? ആരോടും ദേഷ്യമില്ല, മിത്രം ശത്രു അങ്ങനെ ഭേദമില്ല, അല്ലെ? ഒരാളെയും ഉപേക്ഷയില്ല. ഭഗവാനെ കുറിച്ച് മാത്രം സംസാരിക്കുക. ഏത് പരിതസ്ഥിതിയിലും ഭഗവാനെ കൈവിടിയില്ല, അല്ലെ? സംഭവിക്കുന്നതെല്ലാം ഭഗവത് പ്രസാദമായിട്ട് സ്വീകരിക്കും. അങ്ങനെ ഉള്ള ഭക്തൻ ഭഗവാൻ ഏറ്റവും പ്രിയങ്കരനാണ്. ഇപ്പൊ ഭഗവാനെ ഉണ്ടല്ലോ, നമുക്ക് ഒരിക്കൽ കിട്ടിയാൽ പിന്നെ ഒരിക്കലും ഭഗവാൻ നമ്മളെ കൈവിടില്ല. അതാണ് ഭഗവാന്റെ ഗുണം. ഈ ജീവിതത്തിലും പിന്നെ ഇനിയിപ്പോ എത്ര ജന്മം ഉണ്ടെങ്കിലും പിന്നെ ഭഗവാന് നമ്മളെ വിടില്ല. നമ്മുടെ ഹൃദയം കവരും. ഒരിക്കൽ കവർന്നാലോ പിന്നെ റിട്ടേൺ പോളിസി ഇല്ല, തിരിച്ച് കൊണ്ട് കിട്ടുക അങ്ങനെയില്ല, തിരിച്ചു തരില്ല. ഒരിക്കൽ നമ്മുടെ ഹൃദയം കവർന്നാ മതി ഭഗവാൻ, പിന്നെ നമ്മൾ എപ്പോഴും ഭഗവാനിൽ തന്നെയാണ് ഉണ്ടാവുക. ഭഗവാൻ എപ്പോഴും നമ്മളുടെ കൂടെ ഉണ്ടാവും. ഇവിടെ ഈ അധ്യായം അവസാനിക്കാണ്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യ ഏവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്ത കോടി വൈഷ്ണവ വൃന്ദ കി ജയ്. ശ്രീല പ്രഭുപാദ് കി ജയ്. ഗുരു മഹാരാജ് കി ജയ്. ഹരേ കൃഷ്ണ. ഇന്ന് പറഞ്ഞതിൽ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിക്കൂ. ഹരേ കൃഷ്ണ.
ഹരേ കൃഷ്ണ. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിക്കൂ. അപ്പോ 12 രണ്ടാമത്തെ മോഡ്യൂൾ കഴിഞ്ഞാല് ഇനി പരീക്ഷയ്ക്കുള്ള സ്റ്റഡി ലീവാണ് നിങ്ങൾക്ക്, അല്ലേ? എത്ര ദിവസം സ്റ്റഡി ലീവ് വേണ്ടി വരും? ഒക്ടോബർ 6 എക്സാം എടുക്കാൻ പറ്റുമോ? രണ്ടാഴ്ചയാണ്. അപ്പൊ എപ്പോഴും വേണം എക്സാം? 8-ാം തീയതിയോ? ഒക്ടോബർ 8-നോ? 2 ആഴ്ച ആവുമോ മാതാജി? അപ്പൊ ആ, ഇന്ന് സ്റ്റഡി ലീവ് ബുധനാഴ്ച. 2 ആഴ്ചയാണ് നമുക്ക് തരണേ. മാതാജി ഇനി 3 സ്റ്റഡി ക്ലാസ് ബാക്കി തീർന്നില്ല. അതിനുണ്ടല്ലോ, ഇപ്പൊ വ്യാഴം വെള്ളി ശനി ഉണ്ടല്ലോ, അല്ലേ? തീയതി അത് കഴിഞ്ഞിട്ട് വേണം മുമ്പോട്ട് പോകാൻ പറ്റും. എപ്പോഴാ വേണ്ടതെന്ന് പറഞ്ഞാൽ മതി, അല്ലെങ്കിൽ നമ്മുടെ ലാംഗ്വേജ് ലീഡറെ അറിയിച്ചാലും മതി. അധികം നീട്ടി എന്തിനാ കൊണ്ടുപോണേ? അറിയില്ല കേട്ടോ. അതൊക്കെ നിങ്ങൾ ഡിസ്കസ് ചെയ്തിട്ട് തീരുമാനിച്ചോളൂ. നമുക്കറിയില്ല മാതാജി. നമുക്ക് 2 ആഴ്ച കഴിഞ്ഞ എക്സാമിന് മാതാജി പറഞ്ഞ് 2 ആഴ്ച ക്ലാസ്സുകളെ പറ്റിയിട്ടൊക്കെയുള്ള 2 ആഴ്ച അത്ര എടുത്തോളൂ, പറഞ്ഞില്ല. കുഴപ്പമില്ല. ഈ നമുക്ക് 2-3 ചാപ്റ്ററിന്റെ ക്വസ്റ്റ്യൻസ് എഴുതാനുണ്ട്. 7, 8, പിന്നെ 2 ആഴ്ച ഓപ്പൺ ആയിക്കോട്ടെ, ബുക്ക് ചെയ്യാനുണ്ട്. കുഴപ്പമില്ല. 11. അതിനിടയ്ക്ക് അത് ഇന്നിപ്പം ബുധൻ വ്യാഴം ഓപ്പൺ ബുക്ക് വെള്ളി, ശനി. എഴുതാത്തവര് അതും എഴുതി കൊടുത്തേക്കൂ. ഈ 3 ഈ ആഴ്ച കഴിഞ്ഞിട്ട് 2 ആഴ്ച വന്നാവും. 3 ചാപ്റ്റർ നമുക്ക് നോക്കാനുണ്ട്. ക്ലിയർ ആയില്ലേ മാതാജി? 3 ചാപ്റ്ററിന്റെ ക്വസ്റ്റ്യൻസ് ഉണ്ട് മാതാജി. ഇപ്പൊ 12, 10, 11. പിന്നെ അതുപോലെ ഒരു ഓപ്പൺ ബുക്ക് വരുന്നുണ്ട്. പിന്നെ അത് തീരുമാനിച്ചിട്ട് പറഞ്ഞാ മതി. നിങ്ങളുടെ സൗകര്യമാണ്, അതിന് പ്രാധാന്യം കൊടുക്കണേ. നമ്മളല്ല ഡേറ്റ് പറയണേ. നിങ്ങൾ ഒരു ഡേറ്റ് പറഞ്ഞാൽ മതി. ഒരുപാട് നീട്ടിക്കൊണ്ടോണമെന്നില്ല. പിന്നെ ക്ലാസ്സുകളുടെ ഒക്കെ ഒരു അവലോകനം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വിലയേറിയ ഓരോ ദിവസവും ഉപയോഗിക്കുന്നത് അത് നിങ്ങൾക്ക് ഫലപ്രദമാവണില്ല എന്നൊരു ധ്വനി എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചു. മാത്രല്ല, ഞാൻ ഒരു അരമണിക്കൂറിൽ കൂടുതലായിട്ട്